തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ മതിലുകളിലും പോസ്റ്ററുകളിലും മാത്രമല്ല തെരുവുകളിലെ നിറങ്ങളിൽ പോലും രാഷ്ട്രീയം കലരും. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ രാഷ്ട്രീയത്തിനപ്പുറം ഗുരുവായൂരിൻ്റെ നാട്ടുവഴികളിൽ പടർന്നിരിക്കുന്നത് മനുഷ്യരസമുള്ള വരികളാണ്. സാധാരണ കാണാറുള്ള മുദ്രാവാക്യങ്ങൾക്കപ്പുറം മനുഷ്യബന്ധങ്ങൾ, കൂട്ടായ്മ ഇവയെല്ലാം ചേർത്തെഴുതി കവിത പോലെ ഓരോ വരിയും. നാട്യങ്ങളില്ലാത്ത പച്ചയായ മനുഷ്യൻ, കൂടപ്പിറപ്പായി കൂടെ ഉണ്ടാകും. എൻ്റെ വാർഡല്ല വീടാണ്, നാട്ടുകാരുടെ കൂട്ടുകാരൻ, താങ്ങായി തണലായി എന്നും ജനങ്ങളോടൊത്ത്. സ്ഥാനാർത്ഥികൾക്കപ്പുറം അവർ നാട്ടിലെ മനുഷ്യരാണെന്ന് ഓർമ്മിപ്പിക്കുന്ന വാചകങ്ങൾ. ഒരു സ്ഥാനാർത്ഥിയെ രാഷ്ട്രീയ മുഖമായി മാത്രമല്ലാതെ ഉറ്റവനെന്ന് കാണാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഇത്തരം വരികൾ. മറ്റു ചില പോസ്റ്ററുകളിൽ അരികിലുണ്ട് മിക്കി, ജനമനസ്സാണ് OKR, അടുത്തുണ്ടാകും അഭിലാഷ്, ഇരിങ്ങപ്പുറത്തിൻ്റെ സ്വന്തം സച്ചി. സ്ഥാനാർത്ഥിയുടെ പേര് വിളിച്ചു പറയുമ്പോഴും ഞങ്ങളിവിടെ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട് എന്ന ഉറപ്പ് നൽകിയാണ് ഈ വരികൾ ജനങ്ങളെ സ്വാധീനിക്കുന്നത്. പുതിയ തലമുറയുടെ ശബ്ദവും പോസ്റ്ററുകളിൽ തെളിഞ്ഞു നിൽക്കുന്നു. വികസനത്തിൻ്റെ നല്ല കാലം തുടരാൻ എന്നും നിങ്ങളോടൊപ്പം, ടു മേക്ക് ഹിസ്റ്ററി ആൻഡ് ടു ബി ദ വോയിസ് ഓഫ് പീപ്പിൾ എന്നിങ്ങനെ ഇംഗ്ലീഷും മലയാളവും ചേർന്ന് പുതുമയുടെ ആത്മവിശ്വാസമാണ് വരികളിൽ. മാറ്റം സാധ്യമാണ്, മാറേണ്ടത് നമ്മളാണ് എന്ന വരി കേവലം ഒരു രാഷ്ട്രീയ പ്രസ്താവനയല്ല, മാറ്റത്തിന് കൂട്ടിരിക്കാൻ ക്ഷണിക്കുന്ന രീതിയാണ്. തുടരും, ഹൃദയപൂർവ്വം എന്നിങ്ങനെ സിനിമാ പേരുകളും പോസ്റ്ററുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ പോസ്റ്ററുകളിൽ നിലപാടുകളും മുദ്രാവാക്യങ്ങളുമായിരുന്നുവെങ്കിൽ ഇന്നവർ മനസ്സിനോട് സംസാരിക്കുന്നു എന്നതാണ് മാറ്റം. വോട്ടുകൾക്കായി മാത്രം ജനങ്ങളെ കാണുന്നതല്ല, ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കാനുള്ള വാഗ്ദാനമാണ് ഈ പോസ്റ്ററുകൾ. പാർവതിക്കൊരു അവസരം എന്ന് ചോദിച്ച പോസ്റ്ററിൽ ചിലർ വായിച്ചത് അവരുടെ തന്നെ സ്വപ്നങ്ങളായിരുന്നു. നാട്ടിലെ സ്ത്രീകൾ കുറേ കാലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരം എന്ന വാക്കിൻ്റെ പ്രതിധ്വനി. സാധാരണ മുദ്രാവാക്യങ്ങളിൽ നിന്ന് മാറി മനുഷ്യരുടെ ഹൃദയവും ഭാഷയും ചേർന്ന് ഒരു തിരഞ്ഞെടുപ്പ്. ഒരു പോസ്റ്ററിൽ എഴുതിയതുപോലെ വികസിത ഗുരുവായൂർ. എന്നാൽ വികസനം മാത്രമല്ല, മനുഷ്യബന്ധങ്ങൾ വളരുന്ന ഒരു ഗ്രാമം എന്നതാണ് ഈ പോസ്റ്ററുകൾ പറഞ്ഞു തീരാത്ത കഥ.